Mahana Irikuna, Mahana Irikuna, Salim Dari Mandaria Puduna, Ah Panditende, Preapunta Sisena, Abota Hiranod, Abota Ripolo Jamia, Panditundrikunusana, Abadan the Parandada, G with the Tilandori, Alamayan and the Remo, Matramella, Preapunta Vusna, Madichapo, Avstad in the Kabarangareki, Triatri Anagala, Subhan. Shishin Marek, Shishin Marek, Karabe, Marimari, Oda, and Beduno, Hokane, Ningle, Kabarakan, Mulakanda, and Law, Adagundani, Majilisilian, Ningle, the Salam, Golam, Rabirahim, and the Chilia, Baranada, Subhanallah, Namul, Meditinian, with a critical of all the Kirinoka, Batata, the Saha, the Ringle of the Bogoda, numbered the Kereka, numbered a Makulu, the Pachas, the Arat in the Vedavo, in the Rilia, Adan, and the Pragilpana. Pandit and Mafataya Paul, Abadan the Baran, the Inna in the Stabenatilik Kundavogala, in the Darul Hudayuda, Padacharabe, Shehuna, Mahana, Irikunda, Mahana, Irikunda, Zainul of Varadillo, in Nabadek Kundavogan and Darul Hudayak, in the Makalinik Rasi in the Dad, in the board in English Kriniluda, Kanavan, don't Rikin the Lab, Subhanallah, and the photos of Nago, in the Preapitam meaning Allah, Idana Mahana, Irikunda, Salim Darimi. Kandile, Tanda Session Mark, Class of the Hundarikunda, Tanda Session Mark, Ubades and Rades and Nalgi Kundarikunda, Abandira Nostar in the Kabarilla Subhanallah Abadan the Sabakil Parayama, you know, Session Maro, the Parayama, you know, in the Makale Yam Maritigaina. Ningle and the Tier there, Korachudi was a man that covered in the Regalundaka and the Tor, Inikipedia, covered under the very Logama, other one in Ningle and the Tanichaki Pogger there, Ningle and the Tanichaki Pogger there. Then the Sishin Maro, then the Gurbia could pre put the Guru Kundabade Shamane, Adagund Ningle Verena, Nokane, Ningle Kandile, Avada Kabaranga Ludiman, Anagal to Ansi Imbol, Avari Odi, the Kaini Katirikoyan, Avari Odi, the Nisasam, Adatta the Nyangalai Todav and the Paranagunde, Abadan the Padipitsevida, Kipriya Patamakal Katirikayan, Lagwe, either Kilam meaning a less Ubagim and the Ladder, either Kilam meaning. Ubagim and the leather, Padatarabe, Nortunok, Yenikumbella, Tagrim, the Rasagunda Vera Garden, on the good Agarangal Kodiadan, Karna Rabe the Wall at the Sishin Mara Kundangil, Jividil and the Khairan, Abadan the Subhanallah, Sishin Mara Paranada Kudumbatod, Idin Yangalay, there was some very law, Idin Yangal and Alpud, there was some very Tudornoric, Adinara. Tadasan the Kerede, the Yangalam Mustadu, my Tulu Kananchenado, Subhanallah, Matramalam, meaning a lavered order, so made order, Piramar here and now, lavered order, snake a toad of Piramar here in the Sada, Adan and a pet and the Kudumbakar order, Kaparanir in the day, Ikakamar order, Kaparanir in the day, Yan Alpha the SAG, which is the law, Karna Minikana, the Mahanam Radiad, Enikana, the Bearded. Any card and the upper reward and a grand another day. Other wonder than the Nana, Irikuma, the Brabirik of Imana, Irikuna was sadder than the Mandukolo, the Paranirno, the Tarajan Maro, the Paranirno, other Adepola than the Padacharabe, than the Nupati Aram at the Vesel, than the Nupati Aram at the Vesel, Ustadi Atriai, Subhanallah, Matramelam. Meaning Allah, Indoran, Lasnega, Mulla Kudumbazi within the Itzada, Irona, or a Vitilaka and the Kiring and a letter of Tiruna, or a Kudumbatin the Kiring and a letter of Tiruna.
തന്റെ സഹോദരങ്ങളെ വിഷമങ്ങളിൽ ഇടപെട്ടിരുന്ന തന്റെ പ്രിയപ്പെട്ട ജേട്ടന് ഷുഗറോ മറ്റു കൊളസ്ട്രോളൊക്കെ ഉണ്ടായപ്പോൾ കുടുംബങ്ങളോട് പറയും, ഇക്കാക്കാനെ നേർക്ക് നോക്കണോ, ഇക്കാക്കാക്ക് ഈ ഭക്ഷണം കൊടുക്കാൻ പാടില്ല, ഇക്കാക്കാക്ക് ഇന്ന ഭക്ഷണമേ കൊടുക്കാൻ പാടുള്ളൂ എന്നൊക്കെ പറഞ്ഞ് കുടുംബത്തിന്റെ കാര്യത്തിൽ വല്ലാതെ ഇടപെട്ടിരുന്നു എന്ന് മാത്രമല്ല, നിങ്ങൾ ഈ കാണുന്ന ഉസ്താദിൽ എന്റെ പ്രിയപ്പെട്ട മുമ്മിനീങ്ങളെ അവിടെ നിന്നതാ ചെടിയോട് വല്ല താല്പര്യമുള്ള ആളാൻ, പൂന്തോപ്പിനോട് വല്ല ഇഷ്ടമുള്ള ആളാൻ, അദ്ദേഹത്തിന്റെ വീട്ടില് സുബ്ഹാനല്ലാഹ് ഈ വഫാത്തിന്റെ സമയത്ത് മുമ്പ് വരെ അദ്ദേഹം കൊണ്ടുവച്ച ചെടികൾ എത്രയാണെന്നറിയുമോ, 200,000 രൂപ ചെടികൾക്ക് വേണ്ടി അദ്ദേഹം മുടക്കിയിട്ടുണ്ട്. 200,000 രൂപ അദ്ദേഹം ചെടികൾക്ക് മുടക്കിയിട്ടുണ്ട്. ഞാൻ പറയും, ഇത് ചിലപ്പോ ചില ആളുകൾ കേൾക്കും, വിചാരിക്കപ്പെടുച്ചോന്, 200,000 ചെടിക്ക് വേണ്ടി ഉപയോഗിച്ചോ? സുബ്ഹാനല്ലാഹ്. എന്റെ പ്രിയപ്പെട്ട മുമ്മിനീങ്ങളെ, പാണക്കാടിന്റെ പൂമത്ത് സയ്യിദ് മുഹമ്മദ് അലി ശിഹാബ് തങ്ങൾ ചെടിയോട് വല്ലാത്ത താല്പര്യമുള്ള ആളായിരുന്നല്ലോ. അത് ചില ആളുകളോടും ചില ആളുകൾക്ക് ചില കാര്യങ്ങൾക്കുള്ള ഇഷ്ടമാണ്. അതിനയാൾ എടുക്കൽ സാമ്പത്തികം ഉണ്ടെങ്കിൽ സ്വാഭാവികമായും ആ ഇഷ്ടത്തെ പടച്ചെറുപ്പ് മരിക്കുന്നതിന്റെ മുമ്പ് എനിക്കതൊക്കെ ഒന്ന് കാണണമെന്ന് അദ്ദേഹം താല്പര്യമുണ്ടായിട്ടുണ്ടാകും. അതുകൊണ്ടാണ് റബ്ബേ തന്റെ വീടിന്റെ മുറ്റത്തൊക്കെ പ്രകൃതി രമണീയമാണ് സന്തോഷകരമാണ് ഒരു മുറ്റം തന്നെ അദ്ദേഹം ഉണ്ടാക്കി വെച്ചിരുന്നു. പക്ഷേ ആസ്വദിക്കാനെ കഴിഞ്ഞില്ല. സുബ്ഹാനല്ലാഹ്. മാത്രമല്ല മുമ്മിമാരെ ഉപ്പമാരെ മുമ്മിനീങ്ങളെ, അതാ അവിടുന്ന് വഫാത്തിന്റെ ദിവസങ്ങൾക്ക് മുമ്പ് അവിടുത്തെ ശിഷ്യന്മാർക്ക് അതാ വാട്സപ്പ് ഗ്രൂപ്പിലൂടെ മെസ്സേജ് അയക്കുകയാണ്, മക്കളെ കിതാബ് ഓതി തുടങ്ങിക്കൊണ്ടോ, ഇന്നാലിന്നാൾ സബക്ക് നിങ്ങൾ ഓതിത്തരോ എന്ന് പറഞ്ഞുകൊണ്ട് കിതാബ് തുടങ്ങുമ്പോൾ ദിക്ർ ചൊല്ലിയിട്ട് അത് ചൊല്ലിക്കൊടുത്തിട്ട് ഓരോരുത്തരെയും ഏൽപ്പിച്ചു പോയി ശൈഖുനാസ്താദവരകൾ പഠിച്ചവനെ മഹാനായിരിക്കുന്ന ദാരിമസ്താട് ഇനി ഞാൻ വരുമോ എന്നറിയില്ല. അതാണ് അബൂ താഹിർ എനിക്ക് അയച്ചു തന്നൊരു വോയിസ് കേട്ടപ്പോ പഠിച്ചവനെ നെഞ്ചകത്ത് കൊണ്ടു ആ വോയിസ് അവിടുന്ന് പറയാണ്, എന്നെ കാത്തിരിക്കണ്ട, നിങ്ങൾ കിതാബ് നിങ്ങൾ ഓതിക്കൊടുത്തു. സുബ്ഹാനല്ലാഹ്. അങ്ങനൊക്കെ ജീവിക്കണമെങ്കിൽ അത് അല്ലാഹു കൊടുക്കുന്ന ഒരു അത്ഭുതകരമായ അല്ലാഹു കൊടുക്കുന്ന അത്ഭുതകരമായിരിക്കുന്ന ഒരു കൈവ് തന്നെയാണ്. കാരണം മുഅ്മിനീങ്ങളെ, മരണം മുന്നേ കണ്ടറിഞ്ഞു പോകുന്നോ? ഇക്കാക്കാ, അതേ ഇപ്പോ നിങ്ങൾ എന്ത് ചെയ്യണ്ട, തന്റെ ജ്യേഷ്ഠാനന്മാര് പറഞ്ഞു ഇപ്പോ നിങ്ങൾ പോകണോ അജ്മീറിലേക്ക്, പിന്നെ പോയാ മതിയില്ലേ? അവിടുന്ന് പറഞ്ഞു എനിക്കിപ്പോ തന്നെ പോകണം. കാരണം ഞാൻ എല്ലാ ദിവസവും അജ്മീർ ഷെയ്ഖിന്റെ പേരിൽ യാസീൻ ഓതുന്നതാ. സുബ്ഹാനല്ലാഹ്. പക്ഷേ ഇതൊരു അവസാനത്തെ യാത്രയാകുമെന്നുള്ളത് ആ കുടുംബം പോലെ ചിന്തിച്ചിട്ടില്ല. അദ്ദേഹത്തിന്റെ അനുജനാണല്ലോ ജൗഹർ മാഹിർ ഉസ്താദ്. ഇന്നലെ ഈ ഉസ്താദിന്റെ ഒരു ശിഷ്യനുണ്ട്, ബഹുമാനപ്പെട്ട എന്റെ കൂട്ടുകാരൻ, എന്റെ കൂടെ ജോലി ചെയ്തിരുന്ന ആരിഫ് ഉസ്താദ് എന്നറിയപ്പെടുന്ന അരീക്കോട് വാവൂരിൽ ഇടവണ്ണപ്പാറുള്ള വാവൂരിൽ ഉസ്താദ് പറയാണ്, ബഹുമാനപ്പെട്ട ജൗഹർ മാഹിർ ഉസ്താദ് പോലെ പറയുകയുണ്ടായി, അതേ ഓരോ ശിഷ്യന്മാരിവിടെ വീട്ടിൽ വരും, എന്നിട്ട് അവർക്ക് ഉസ്താദ് നല്ല ഭക്ഷണമൊക്കെ വിളമ്പിക്കൊടുക്കും. നല്ല ഭക്ഷണങ്ങളും ഉണ്ടാക്കി കൊടുക്കുമ്പോ ഞാനൊക്കെ വിചാരിക്കും പഠിച്ചോനെ എന്താ ഈ കാര്യങ്ങളൊക്കെ എന്ന്. പക്ഷേ ഇത്രത്തോളം ഒരു ഉസ്താദ് ഒരു ശിഷ്യന്മാരെ സ്നേഹിച്ചതായി ഇപ്പോഴാണല്ലോ ഞാൻ കാണുന്നത്. കണ്ടില്ലേ നിങ്ങൾ ആ കബറുകൾ ഒന്നുകൊണ്ട്? പടച്ചറപ്പേ തന്റെ മക്കളോട് പറഞ്ഞത് തന്നെ അതാണ്, മക്കളെ ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്റെ കബറിൽ വെച്ചിട്ട് നിങ്ങൾ വേഗം പോകരുത്, എനിക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം, എന്റെ കൂടെ നിങ്ങൾ കുറച്ച് ദിവസമെങ്കിലും അവിടെ ഉണ്ടാകണം, എനിക്ക് പേടിയാ കബറല്ല കബർ എന്നുള്ളത് വേറൊരു ലോകമാ, നിങ്ങളെ ദുആ ഉണ്ടല്ലോ അതിനേക്കാളും വേറൊന്നും എനിക്കില്ല, നിങ്ങൾ ദുആ ചെയ്യുന്നതിനേക്കാളും വേറൊന്നും എനിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് റബ്ബിന്റെ സവിധത്തിലേക്ക് യാത്ര പോയ ആളാണ് മഹാനായിരിക്കുന്ന ദാരിമിസാണ്. അല്ലാഹുവേ അല്ലാഹുവേ പറഞ്ഞാല് കൊതി തീരൂല്ല തമ്പുരാന്. അവിടുത്തെ ജേട്ടന്മാര് വരെ അവിടുത്തെ സഹോദരങ്ങൾ വരെ പറയുകയുണ്ടായി, ജീവിക്കുകയാണെങ്കിൽ ഇദ്ദേഹത്തെ പോലെ ജീവിക്കണം. കാരണം വഫാത്തായി കഴിഞ്ഞതിന് ശേഷം ഒരുപാട്
ആടാടുകളും മുഷാവറ മെമ്പർമാരും സയ്യിദന്മാരും എത്ര സയ്യിദന്മാരാ ആ വീട്ടിലേക്ക് വന്ന് ദുആ ചെയ്ത് പോയതെന്നറിയോ? ആ ഒരു സൗഭാഗ്യം എന്റെ സഹോദരന് കിട്ടിയല്ലോ എന്ന് പറഞ്ഞ് സഹോദരങ്ങൾ സമാധാനിക്കുന്നു. ഇതെല്ലാം കണ്ടുകൊണ്ട് ആ വാപ്പയും ഉമ്മയും സങ്കടപ്പെടുന്നു. പടച്ചോനെ എന്റെ പൊന്നുമോൻ, എന്തൊരു നല്ല മോനാ. ഏത് മാതാപിതാക്കൾക്കും ആഗ്രഹമുണ്ടാവില്ല. എനിക്കറിയാ ഞാനൊക്കെ വയലിന് പോകുന്ന കാലവും പടച്ചിറപ്പേ ചെറുപ്പത്തിൽ ദരസിൽ പഠിക്കുന്ന കാലത്തൊരു വയലിന് അവസരം കിട്ടിയപ്പോൾ വയല് ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ അതാ അവിടുന്ന് ഒരു സംഘാടകൻ വയല് കഴിഞ്ഞിട്ട് ഞാൻ പിരിയാനിരിക്കുമ്പോൾ ഞാൻ അവിടെ ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് എൻ്റെ അടുക്കലേക്ക് വന്നിട്ടൊരാള് പറയാണ്, ഉസ്താദേ നിങ്ങളെ വയല് കേൾക്കുമ്പോൾ പിന്നാമ്പുറത്ത് നിന്നൊരാൾ കരയുകയുണ്ടായിരുന്നു. സുബ്ഹാന റബ്ബി. അപ്പയാ വേറൊരു സംഘാടകൻ പറഞ്ഞത്, അത് ഉസ്താദിന്റെ വാപ്പ തന്നെയാ. ഒരു സഹോദരൻ അറിയില്ല അതിന്റെ ഉപ്പയാണെന്നറിയില്ല, ഞാനും അറിയില്ല എന്റെ ഉപ്പ അവിടെ വന്നിട് എന്നുള്ളത്. പടച്ചറപ്പേ പക്ഷെ എന്റെ വയല് കേൾക്കാൻ വേണ്ടി വന്നിട്ട് അള്ളാഹു അന്ന് ഞാൻ ചെറിയ കുട്ടിയാണ്, പടച്ചറപ്പേ കോളേജിലേക്ക് പോകില്ല പോവാനിരിക്കുന്നേ ഉള്ളോ. അങ്ങാത്ത ഒരു സമയത്ത് പടച്ചറപ്പേ പിന്നാമ്പുറത്ത് നിന്ന് കരയുന്ന ഒരു വാർത്ത, നിങ്ങൾ വയല് കേട്ടിട്ട് ഒരുപാട് കരഞ്ഞിട്ടായി ഇവിടെ നിന്ന് പോയതെന്ന് പറഞ്ഞപ്പോ പടച്ചവനെ അവിടെ നിന്നൊരു കൂട്ടുകാരൻ പറയാണ്, ഷാഫിസാദിന്റെ ഉപ്പ് തന്നെയാണ്. അങ്ങനെ ഞാൻ വീട്ടിലേക്ക് വന്ന് പടച്ചറപ്പന്റെ ഉപ്പനോട് പറയാ, മോനെ റാഹത്തായടാ, ഞാനേറെ ആഗ്രഹിച്ചിരുന്നത് ഇതൊക്കെയായിരുന്നു. നീ പഠിച്ചിട്ട് നന്മ പറഞ്ഞു കൊടുക്കണം, നിനക്ക് വേണ്ടി നമുക്ക് വേണ്ടി ദുആ ചെയ്യുന്ന ഒരുപാട് ആളുകൾ ഉണ്ടാകണം. അൽഹംദുലില്ലാ എന്ന് പറഞ്ഞു പറഞ്ഞുകൊണ്ട് പൊട്ടിക്കരയുന്നുണ്ടപ്പാ ഓരോ സമയങ്ങളിലും. റബ്ബേ ഞാൻ എന്തുയർച്ച എനിക്ക് കിട്ടുകയാണെങ്കിലും ഞാൻ എവിടേക്ക് പോവുകയാണെങ്കിലും കണ്ണീരൊലിപ്പിച്ച് ദുആ ചെയ്യുന്ന എനിക്കൊരു പിതാവുണ്ട്. അള്ളാഹു ആ പിതാവിൻ്റെയും മാതാവിൻ്റെയും സന്തോഷം എത്രയായിരിക്കും. ഇതുപോലെ ആയിരിക്കില്ല സാലിം ദാരി ഉസ്താദിന്റെ ഈ 37 വയസ്സിൽ വിട പറഞ്ഞു പോയ ദാരി ഉസ്താദിന്റെ വാപ്പാക്കും ഉമ്മാക്കും ഉണ്ടാവുക. കാരണം അവരൊക്കെ റബ്ബേ എന്റെ മകൻ ഇത്ര വലിയ ഒരാളായിരുന്നോ എന്ന് പോലെ ചിന്തിക്കുന്നത് സ്വാഭാവികമായും മരണത്തിന്റെ ശേഷമായിരിക്കും. അല്ലാ അല്ലാ റബ്ബേ മരണം വരെ ഈ മേഖല തുടർന്നു പോകാൻ ഖാലിഖായ റബ്ബ് നമുക്ക് തൗഫീഖ് നൽകുമാറാവട്ടെ. ആ ഒരു സൗഭാഗ്യം ആ സൗഭാഗ്യം അല്ലാഹു നമുക്കും നമ്മളോട് ബന്ധപ്പെട്ടവരെ നമ്മുടെ കുടുംബങ്ങൾ നമ്മളോട്